हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम राम हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे राम राम हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे राम हरे कृष्णा कृष्ण कृष्ण हरे राम हरे कृष्णा कृष्ण हरे कृष्णा कृष्ण हरे कृष्णा कृष्ण हरे कृष्णा कृष्ण कृष्ण हरे कृष्णा कृष्ण कृष्ण हरे कृष्णा कृष्ण कृष्ण हरे कृष्णा कृष्ण हरे कृष्णा कृष्ण हरे कृष्णा कृष्ण हरे कृष्णा कृष्ण हरे कृष्ण हरे कृष्ण राम हरे कृष्ण राम हरे कृष्ण कृष्ण हरे राम ഹരേ കൃഷ്ണ മാതാജി, ഒന്നും കേൾക്കുന്നില്ല. കാണുന്നില്ലല്ലോ. മാതാജിയെ കാണുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല. നെറ്റില്ലായിരിക്കും ചിലപ്പോൾ. ഇതായിരിക്കും ലൈവ് ഒക്കെ ഇട്ട്.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. കൃഷ്ണ മാതാജി. ഇപ്പൊ കേക്കാം മാതാജി. കേൾക്കുന്നുണ്ട് മാതാജി, കാണാൻ പറ്റുന്നില്ല. മംഗളചരണം ചൊല്ലിയതൊന്നും കേട്ടില്ലേ? ഇല്ല, ഒന്നും കേട്ടില്ല. ഒന്നും കേട്ടില്ല. ഒരു പ്രാവശ്യം കൂടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ഇന്ന് ഭാഗവതം സ്കന്ധം 1 അധ്യായം 14 ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം. ശ്ലോകം 16. ഇപ്പൊ കേൾക്കാലോ അല്ലെ? മൊബൈലാണ് ക്ലാസ് എടുക്കുന്നത്, അപ്പൊ വീഡിയോ ഓൺ ആക്കാൻ പറ്റുന്നില്ല എനിക്ക്. സാരമില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. വായുർവാദികരസ്പർശോ രജസാ വിസൃജം സ്തമഃ. അസൃഗ്വർഷന്തി ജലദാ ബീഭത്സമിവ സർവതഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വായുർവാദികരസ്പർശോ രജസാ വിസൃജം സ്തമഃ. അസൃഗ്വർഷന്തി ജലദാ ബീഭത്സമിവ സർവതഃ. ഹരേ കൃഷ്ണ. വായു കാറ്റ്, വാതി വീശിയടിക്കുന്നു, ഖരസ്പർശ നിശിതമായി, രജസ ധൂളികളാൽ, വിസർജൻ സൃഷ്ടിക്കുന്നു, അന്ധകാരം, അസൃഖ് രക്തം, വർഷന്തി വർഷിക്കുന്നു, ജലദാഹ മേഘങ്ങൾ, ബീഭത്സം ദാരുണമായ, ഇവ പോലെ, സർവതഃ എല്ലായിടത്തും. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. കാറ്റ് ഉഗ്രമായി വീശിയടിച്ച് പൊടിപടലങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് അന്ധകാരം സൃഷ്ടിക്കുന്നു. ഘോരമായ ദുരന്തങ്ങളോടെ മേഘങ്ങൾ എല്ലായിടത്തും മഴ ഓരിച്ചൊരിയുന്നു. ഇപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഉള്ള സിറ്റുവേഷൻ എന്താണ്? അർജുനൻ ദ്വാരകയിൽ പോയിരിക്കുകയാണ്. ഭഗവാനും സുഖമായിരിക്കുന്നു, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് അന്വേഷിക്കാൻ വേണ്ടി തിരക്കി പോയതാണ്. തിരിച്ചു വന്നിട്ടില്ല. അപ്പോ ഇവിടെയാണെങ്കിൽ ദുസ്സൂചനകൾ ഒരുപാട് കാണുന്നു. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നു നമ്മൾ കണ്ടതാണ് അല്ലെ? എല്ലാ സമൃദ്ധിയോടും കൂടി ആർക്കും ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കാതെ സുഖമായി എല്ലാവരും നല്ല രീതിയിൽ പോകുന്നൊരു രാജ്യമായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? എല്ലാ അശുഭ ലക്ഷണങ്ങളും കാണാണ്. എല്ലാവരും തമ്മിൽ കലഹിക്കുന്നു, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പോലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു, സഹോദരങ്ങൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു അല്ലെ? കളവ്, കൊള്ളയടി മാറി മറിയുന്നു. പിന്നെ മഴയാണെങ്കിൽ വല്ലാതെ കാറ്റ് ഉഗ്രമായി വീശിയടിച്ച് പൊടിപടലങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് അന്ധകാരം സൃഷ്ടിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഘോരമായ ദുരന്തങ്ങളോടെ ഇവിടെ എന്താ പറയുന്നത്? അസൃഖ് എന്നാണ് പറയുന്നത്. അതായത് അന്ധകാരം സൃഷ്ടിക്കുന്നു, അതുപോലെ രക്തം വർഷിക്കുന്നു എന്നാണ് പറയുന്നത്. മഴയ്ക്ക് പകരം എന്താണ്? രക്തം പോലെയാണ് മഴ പെയ്യുന്നത്, കോരിച്ചൊരിയാണ് ചെയ്യുന്നത്. അപ്പോ
ഒരു മോശം സൂചനയാണ് യുധിഷ്ഠിരൻ നമ്മുടെ രാജ്യത്ത് കാണുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂര്യം ഹതപ്രഭം പശ്യ ഗ്രഹമർദ്ദം മിഥോ ദിവി സസംകുലൈർഭൂതഗണൈഃ ജ്വലിതേ ഇവ റോദസി. എല്ലാവർക്കും ചൊല്ലാം. ഓം ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. ഹതപ്രഭം പശ്യ ഗൃഹമർദ്ദം മിഥോ ദിവി സംസംകുലേർഭൂതഗണൈർജ്വലിതേ രോദസി പ്രഭ കുറയുന്ന പശ്യ കണ്ടാലും ഗ്രഹമർദ്ദം നക്ഷത്രങ്ങളുടെ കൂട്ടിമുട്ടൽ മിതഃ പരസ്പരം ദിവി ആകാശത്തിൽ സസംഖ്യൈ സമ്മിശ്രമാകുകയാൽ ഭൂതഗണൈഹി ജീവാത്മാക്കളാൽ ജ്വലിതേ ജ്വലിപ്പിക്കുകയാൽ ഇവ പോലെ രോദസി കരയുന്നു. വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ച്. സൂര്യരശ്മികൾക്ക് പ്രഭ കുറയുന്നതും നക്ഷത്രങ്ങൾ പരസ്പരം കലഹിക്കുന്നതായി തോന്നിക്കുന്നതും കാണുക. ആശങ്കയിലായ ജീവജാലങ്ങൾ എരിയുന്നത് പോലെയും കരയുന്നതായും കാണപ്പെടുന്നു. വീണ്ടും അശുഭ ലക്ഷണങ്ങളാണ് പറയുന്നത്. സൂര്യരശ്മിക്ക് പ്രകാശം കുറയുന്നു, അതുപോലെ നക്ഷത്രങ്ങൾ കലഹിക്കുന്നത് പോലെ കാണപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങളും എന്താണ് എരിയുന്നത് പോലെ കരയുന്നതായിട്ടും ഒക്കെ കാണപ്പെടുകയാണെന്ന് പറയാണ് യുധിഷ്ഠിരൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യോ നദാശ്ച ശുഭിതാഃ സരാംസി ച മനാംസി ച നജ്വലത്യഗ്നിരാജേന കാലോയം കിം വിധാസ്യതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതാജി ചൊല്ലി തന്നിട്ട് ചൊല്ലുവാണെങ്കിൽ എല്ലാവർക്കും ഒപ്പം ചെല്ലാം, അല്ലെങ്കിൽ ഓരോരുത്തർ ആദ്യം ചൊല്ലും, പിന്നെ ഉള്ളവർ പതുക്കെ വരും. മാതാജി പറയുന്നതിന് മുമ്പ് എല്ലാരും ചെല്ലാൻ നിൽക്കാൻ മുമ്പേ. അതെ, അതാ പറഞ്ഞ. നദികൾ നദാച പോഷക നദികളും ക്ഷുഭിതാഹ എല്ലാം ക്ഷുഭിതമായി സരാംസി ജലസംഭരണികൾ ച മനാംസി മനസ്സ് ച ന ഇല്ല ജ്വലതി ജ്വലിക്കുക അഗ്നിഹി അഗ്നി ആജ്യേന നെയ്യുടെ സഹായത്താൽ കാലഹ കാലം അയം അത് അസാധാരണമാകുന്നു കിം എന്ത് വിധാസ്യതി സംഭവിക്കാൻ പോകുന്നു. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചേ. നദികളും പോഷക നദികളും കുളങ്ങളും ജലസംഭരണികളും മനസ്സും എല്ലാം ശുഭിതമായിരിക്കുന്നു. നെയ്യ് അഗ്നിയെ മുമ്പത്തെ പോലെ ജ്വലിപ്പിക്കുന്നില്ല. എന്താണ് ഈ അസാധാരണമായ കാലം? എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോ വീണ്ടും പറയാണ്, നദികളും പോഷക നദികളും കുളങ്ങളും ജലസംഭരണികളും മനസ്സും അല്ലെ, എല്ലാവരുടെയും മനസ്സും ശുഭിതമായിട്ടുണ്ട്. അപ്പൊ എല്ലാം എന്താണ് ശുഭിതമായി കാണപ്പെടുന്നു. നെയ്യാണെങ്കിൽ അഗ്നിയെ ജ്വലിപ്പിക്കാതെ ആയിരിക്കുന്നു. നമ്മൾ സ്വതവേ എങ്ങനെയാണ് അഗ്നി കത്തിച്ച് കഴിഞ്ഞാല് അതിൽ നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ആളിക്കത്തും അല്ലെ. പക്ഷെ ഇപ്പൊ നെയ്യ് കൊണ്ട് അഗ്നിയെ കത്തിക്കാൻ സാധിക്കുന്നില്ല. എന്താണ് ഈ അസാധാരണമായ കാലം? എന്താണ്? അപ്പൊ എല്ലാം ഒരു ദുസ്സൂചന കാണിക്കുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്? ശരിക്കും ഈ മാറ്റം എന്താണ്? കലികാലത്തിന്റെ മാറ്റമാണ് അല്ലെ. കലികാലം ശരിക്കും പ്രബലമായി വന്നു കഴിഞ്ഞു. ഭഗവാൻ ഇവിടുന്ന് തിരോധാനം ചെയ്ത നിമിഷം മുതല് കലി ശരിക്കും പ്രബലമാവുകയാണ് ചെയ്തത്. ഭഗവതേ വാസുദേവായ. ന പിബന്തി സ്തനം വത്സാന ദുഹ്യന്തി ച മാതരാഃ രുദന്ത്യശ്രുമുഖാ ഗാവോ ന ഹൃഷ്യന്ദൃഷഭാ വ്രജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന പിബന്തി സ്തനം വത്സാന ദുഹ്യന്തി ച മാതരഃ പിബന്തി വലിച്ചു കുടിക്കുക. സ്തനം സ്തനം വത്സാഹ കിടാങ്ങൾ ന ഇല്ല ദുഹ്യന്തി പാൽ കറക്കാൻ അനുവദിക്കുക ച മാതരഹ ഗോക്കൾ രുദന്തി കരയുന്നു അശ്രുമുഖാഹ അശ്രുക്കൾ നിറഞ്ഞ മുഖത്തോടു കൂടി മുഖത്തോടെ ഗവ
ഗാവഹ ഗോക്കൾ ന ഇല്ല ഹൃഷ്യന്തി സന്തോഷിക്കുന്നില്ല ഋഷഭാഹ കാളകൾ വ്രജെ മേച്ചിൽ സ്ഥലങ്ങളിൽ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി വാക്കിച്ചേ. കിടാങ്ങൾ പശുക്കളുടെ മുല കുടിക്കുകയോ ഗോക്കൾ പാൽ ചുരത്തുകയോ ചെയ്യാതെ അശ്രുപൂർണങ്ങളായ മുഖങ്ങളോടെ നിന്ന് കരയുന്നു. കാളുകൾ മേച്ചിൽ സ്ഥലങ്ങളിൽ യാതൊരു സന്തോഷവും കണ്ടെത്തുന്നില്ല. സ്വതവേ കാളുകൾക്കൊക്കെ എന്താണ്, പുല്ല് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ് അല്ലെ, അതിനൊന്നും സന്തോഷമില്ല. കുട്ടികളാണെങ്കിൽ അമ്മയുടെ പാല് കുടിക്കുന്നില്ല. പിന്നെ പശുക്കളാണെങ്കിൽ പാൽ ചുരത്തൊന്നുമില്ല അല്ലെ. അവരൊക്കെ ദുഃഖത്തോടു കൂടി കരയാണ് ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൈവതാനീരുദന്തീവ സിദന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദാ ഗ്രാമാഃ പുരോദ്യാനാകരാശ്രമാഃ ഭ്രഷ്ടശ്രിയോ നിരാനന്ദാഃ കിമഖം ദർശയന്തി നഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. സിദന്തി ഹ്യുച്ചലന്തി ച ദൈവതാനീരുദന്തി വാ ദന്തി ചാതനീരുദന്തി വാ സിദ്ധ്യന്തി ഹ്യുജ്ജലന്തി ച ാശ്രമാഃ ഇമേ ജനാപദാഗ്രാമോദ്യാനാകരാശ്രമാഃ ശ്രിയോ നിരാനന്ദാഃ കിമഖം ദർശയന്തി നഃ. ശ്രീയോ നിരാനന്ദാഃ കിമഖം ദർശയന്തി നഃ. ദൈവതാനി ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ രുദന്തി കരയുന്നതായി കാണപ്പെടുന്നു. ഇവ അതേപോലെ സ്യുദ്യന്തി വിയർക്കുന്നു. ഈ തീർച്ചയായും ഉച്ചലന്തി പുറത്തു പോകുന്നത് പോലെ ച ഇമേ ഈ ജനപദാഹ നഗരങ്ങൾ ഗ്രാമാഹ ഗ്രാമങ്ങൾ പുര പട്ടണങ്ങൾ ഉദ്യാനങ്ങൾ ആകര ഖനികൾ ആശ്രമാഹ പർണശാലകൾ മുതലായവ ഭ്രഷ്ട ഇല്ലാതെ ശ്രിയഹ സൗന്ദര്യം നിരാനന്ദാഹ എല്ലാ സന്തോഷവും അപഹരിക്കപ്പെട്ട കിം ഏത് വിധത്തിലുള്ള അഖം അത്യാഹിതങ്ങൾ ദർശയന്തി പ്രകടമാകും. ഭക്തി വേദാന്ത സ്വാമി പ്രവർത്തിച്ച് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് മാതാജി. ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ കരയുന്നതായും വിലപിക്കുന്നതായും വിയർക്കുന്നതായും അവിടെ ഉപേക്ഷിച്ചു പോകാൻ തുടങ്ങുന്നത് പോലെയും കാണപ്പെടുന്നു. സമസ്ത നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും ഖനികളുടെയും പർണശാലകളുടെയും എല്ലാം മനോഹാരിത നഷ്ടപ്പെടുകയും ആനന്ദം അപഹരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഏതൊക്കെ വിധത്തിലുള്ള അത്യാപത്തുകളാണ് നമ്മെ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോ പറയുകയാണ് യുധിഷ്ഠിരൻ അല്ലെ, എല്ലായിടത്തും വിഗ്രഹങ്ങൾ കരയുന്നത് പോലെയും വിലപിക്കുന്നത് പോലെയൊക്കെ തോന്നാണ്, വിയർക്കുന്നതായിട്ട് തോന്നാണ്. അപ്പോ അവിടെ ഉപേക്ഷിച്ചു പോകാൻ, അതായത് ഭഗവാൻ അവിടെ നിന്ന് ഉപേക്ഷിച്ചു പോവാണ് എന്ന് തോന്നിപ്പോവാണ്. അപ്പൊ അതുപോലെ എല്ലാ നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും ഒക്കെ സൗന്ദര്യം നഷ്ടപ്പെട്ടു, എല്ലാവർക്കും ആനന്ദം നഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഒരു ശ്ലോകം വായിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർമ്മയുണ്ട് എല്ലാവർക്കും. തുടക്കത്തില് ഭഗവാൻ ഇവിടെ നമ്മൾ ഋഷിമാരുടെ 6 ചോദ്യങ്ങളില് ഒരു ചോദ്യം ഉള്ളതായിരുന്നു, ലാസ്റ്റിലത്തെ ഒരു ചോദ്യം. അതായത് ഭഗവാൻ ഇവിടെ നിന്ന് ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ എന്താണ് ധർമ്മം ഒക്കെ എങ്ങനെയാണ് വരുന്നത് എന്നല്ലേ, അത് ഭാഗവതത്തിലാണ് ധർമ്മം ഇരിക്കുന്നത് എന്ന് ഉത്തരം പറയുണ്ടായി ഋഷിമാര്. അപ്പോ ഭഗവാൻ ഇവിടുന്ന് പോകുമ്പോ ധർമ്മവും ജ്ഞാനവും ഒക്കെ ഭഗവാന്റെ കൂടെ അകമ്പടി സേവിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ അകമ്പടി സേവിച്ച് പോകുമ്പോ ഇവിടെ എന്തില്ലാണ്ടായി? ധർമ്മവും ഇല്ല, ജ്ഞാനവും ഇല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന എല്ലാ അശുഭ ലക്ഷണങ്ങളും കാണാൻ സാധിക്കുന്നത്. അപ്പൊ ധർമ്മവും ജ്ഞാനവും ഐശ്വര്യവും ഒക്കെ ഭഗവാന്റെ കൂടെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം എന്താണ് പറയാ, നമുക്ക് ദുസ്സൂചകം അല്ലെങ്കിൽ അശുഭ സൂചനമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അതൊക്കെ എവിടെയാണ് ഇപ്പൊ ഉള്ളത്? ഭഗവാൻ ഇവിടുന്ന് തിരോഭവിച്ചതിന് ശേഷം എല്ലാം ഭാഗവതം എവിടെ വായിക്കുന്നുണ്ടോ അവിടെ എന്തുണ്ടാവും? ഈ പറയുന്ന ജ്ഞാനം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും അല്ലെ, ധർമ്മം ഉണ്ടാവും. ഭാഗവതം നമ്മൾ നിത്യം പാരായണം ചെയ്യണം. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്യം ഭഗവതഃപദൈഃ അനന്യപൂരുഷശ്രീഭിഃ ഹീനാഭൂഗത
സൗഭഗാം. ഹരേ കൃഷ്ണ. ഓം നമോ നമോ ഭഗവതേ ഭഗവതി വാസുദേവായ. ഓം ഓം നമോ നമോ ഭഗവതേ വാസുദേവായ വാസുദേവായ. മന്യേതൈർമഹോത്പാതൈഃ നൂനം ഭഗവതഃ പദൈഃ. മന്യേതൈർമഹോത്പാതൈർനൂനം ഭഗവതഃ പാദൈഃ. ഭഗവതാഃ പദൈഃ സൗഭഗാം. ഞാൻ കരുതുന്നു ഏതൈഹി ഇവയെല്ലാം കൊണ്ട് മഹാ ഉത്പാതൈഹി കുതിച്ചു കയറ്റങ്ങൾ നൂനം ആവശ്യമായിരിക്കുന്ന ഭഗവതഃ പരമദിവ്യോത്തമ പുരുഷന്റെ പതൈഹി പാദമുദ്രകൾ അനന്യ അസാധാരണമായ പരമപുരുഷനെ സംബന്ധിച്ച ശ്രീഭിഹി മംഗളകരമായ ചിഹ്നങ്ങളാൽ ഹീന അപഹരിക്കപ്പെടുക. ഭൂമി ഹത സൗഭഗ ഭാഗ്യമില്ലാതെ വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൂമിയിൽ പ്രകടമായ ഈ എല്ലാ അസ്വസ്ഥതകളും ലോക സൗഭാഗ്യത്തിനുള്ള ഏതോ മഹാനഷ്ടത്തെ സൂചിപ്പിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഭഗവാന്റെ പാദാംബുജ മുദ്രകളാൽ അലങ്കൃതമാകത്തക്ക വിധം സൗഭാഗ്യവതിയായിരുന്നു ഈ ലോകം. ഈ ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഇനി മുതൽ അങ്ങനെ ആയിരിക്കില്ല എന്നതാണ്. അപ്പോ അത്രമാത്രം ദുസ്സൂചനകളാണ് കാണുന്നത് ആര്? യുധിഷ്ഠിരൻ. അപ്പോ യുധിഷ്ഠിരൻ മനസ്സിലാക്കുകയാണ് ഈ ലക്ഷണങ്ങളൊക്കെ ഇനി ഭഗവാന്റെ പാദമുദ്രകൾ ഈ ഭൂമിയിൽ പതിപ്പിക്കില്ല എന്നതാണ്. അപ്പോ ഭൂമിദേവിക്ക് എന്തുണ്ടാവും? ഭഗവാന്റെ പാദമുദ്രകൾ ഇനി ലഭിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം വേദനയായിരിക്കും ഭൂമിദേവിക്ക് കിട്ടുക അല്ലെ. ഭൂമിദേവിയാണ് അമ്മ. ഭൂമിദേവിയിൽ നിന്നാണ് നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുന്നത്. അപ്പൊ ആ അമ്മ തന്നെ വേദനിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? എല്ലാ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന എല്ലാറ്റിലും എന്താണ് ലഭ്യമല്ലാതെയാവും അല്ലെ. അതുകൊണ്ടാണ് എല്ലാ അസ്വസ്ഥതകളും വരുന്നത്. അപ്പൊ ഇനി ഒരിക്കലും ഈ ഭൂമി ദേവിക്ക് ഭഗവാന്റെ പാദമുദ്രകൾ കിട്ടില്ല എന്നുള്ളത് സൂചനയാണ് ഈ കാണുന്ന എല്ലാ ദുസ്സൂചനകളും തരുന്നത് എന്ന് പറയാണ് യുധിഷ്ഠിരൻ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസാ രാജ്ഞ പ്രത്യാഗമദ് ബ്രഹ്മൻ യതുപുര്യാ കപിധ്വജഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസാ പ്രത്യാഗമദ് ബ്രഹ്മൻ യതുപുര്യാ കപിധ്വജഃ. ചിന്തയതഃ സ്വയം ചിന്തിച്ചിരുന്ന വേളയിൽ തസ്യ അദ്ദേഹം ദൃഷ്ട നിരീക്ഷിച്ച അരിഷ്ടേന ദുഷ്ടഗുണങ്ങൾ ചേതസ മനസ്സാൽ രാജ്ഞഃ രാജാവ് പ്രതി മടങ്ങി ആഗമത് വന്നു ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ യദുപുര്യാഹ യദുക്കളുടെ രാജ്യത്ത് നിന്നും കപിധ്വജഃ അർജുനൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ ബ്രാഹ്മണ ശൗനക, മഹാരാജാവ് യുധിഷ്ഠിരൻ ആ സമയം ഭൂമിയിൽ സംഭവിച്ച ദുഷ്ടഗുണങ്ങളെ ദർശിച്ച് ഇപ്രകാരം സ്വയം ചിന്തിച്ചിരിക്കെ യദുപുരി ദ്വാരകയിൽ നിന്നും അർജുനൻ മടങ്ങിയെത്തി. അപ്പൊ ഇങ്ങനെ ഒരുപാട് ദുസ്സൂചനകൾ. അർജുനൻ മടങ്ങിയെത്താൻ താമസിച്ചുള്ള 7 മാസമായി അർജുനൻ ഭഗവാനെ തിരക്കി പോയി ഒക്കെ സുഖമാണോ എന്ന് അന്വേഷിച്ച് പോയിട്ട് 7 മാസമായിട്ട് തിരിച്ചു വന്നില്ല. അപ്പോഴാണ് ഈ ദുസ്സൂചനകളൊക്കെ യുധിഷ്ഠിരൻ പറയുന്നത് ഭീമസേനോട് അല്ലെ. അപ്പോഴാണ് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജുനൻ ദ്വാരകയിൽ നിന്നും മടങ്ങിയെത്തി. ഇത് ആരോടാ പറയുന്നത്? ശൗനകാദി മഹർഷിമാരോട് സൂത ഗോസ്വാമിയാണ് പറയുന്നത് അല്ലെ. സൂത ഗോസ്വാമി പറയാണ് ശൗനക മഹർഷിയെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജുനൻ യദുപുരിയിൽ നിന്നും അവിടെ മടങ്ങിയെത്തി. ഓം നമോ ഭഗവതേ വാസുദേവായ തം പാദയോർ നിപതിതം അയഥാ പൂർവമാതുരം അധോ വദനമബിന്ദൂൻ സൃജന്തം നയനാബ്ജയോഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാദയോർ നിപതിതം അയഥാ പൂർവമാതുരം
അഥോ വദനമബിന്ദൂൻ സൃജന്തം നയനാബ്ജയോഃ. അതോ ഹരേ കൃഷ്ണ. നയനാബ്ജയോ പാദയോഃ പാദങ്ങളിൽ നിപതിതം വണങ്ങി അയഥാപൂർവം അഭൂതപൂർവമായി ആതുരം ദുഃഖിതനായി വദനം മുഖം കുനിച്ച് അബിന്ദു അശ്രുക്കൾ സൃജന്തം പൊഴിച്ചുകൊണ്ട് നയനാബ്ജയോഃ പത്മസമാന നയനങ്ങളിൽ നിന്നും. വിവർത്തനം ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. തന്റെ പാദങ്ങളിൽ അർജുനൻ വണങ്ങിയപ്പോൾ അഭൂതപൂർവമായി വിഷണ്ണനായിരിക്കുന്നത് രാജാവ് കണ്ടു. അദ്ദേഹത്തിന്റെ മുഖം കുനിഞ്ഞിരുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ അംബുജ നേത്രങ്ങളിൽ നിന്നും അശ്രുക്കൾ ഒഴിയുന്നുമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മടങ്ങി വന്ന അർജുനൻ എങ്ങനെയായിരുന്നു ഇരിക്കുന്നുണ്ടായത്? നേരെ വന്ന് ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള യുധിഷ്ഠിരന്റെ പാദത്തിൽ വണങ്ങിയിട്ട് ആ സമയത്ത് അർജുനന്റെ മുഖം കുനിഞ്ഞിരിക്കുകയായിരുന്നു. വല്ലാതെ ദുഃഖം കൊണ്ട് കുനിഞ്ഞിരിക്കുകയായിരുന്നു. മാത്രമല്ല കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ഇത് ആര് ശ്രദ്ധിച്ചു? യുധിഷ്ഠിരൻ ശ്രദ്ധിച്ചു. നമോ ഭഗവതേ വാസുദേവായ വിലോക്യോദ്വിഗ്ന ഹൃദയോ വിച്ഛായ മനുജം നൃപഃ പൃച്ഛതി സ്മ സുഹൃന്മധ്യേ സംസ്മരൻ നാരദേരിതം. ഓം നമോ ഭഗവതേ ഉത്കണ്ഠാഭരിതമായ ഹൃദയം വിളറിയ മുഖം അനുജം അർജുനൻ. നൃപഃ രാജാവ് പൃച്ഛതി സ്മ ആരാഞ്ഞു. സുഹൃത്തുക്കൾ മധ്യത്തിൽ സംസ്മരൻ ഓർമ്മിച്ചുകൊണ്ട് മഹർഷി നാരദർ ഈ രീതം സൂചിപ്പിച്ചത്. വിവർത്തനം ഭാവാർത്ഥം വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിജി. ഹൃദയപൂർവമായ ഉത്കണ്ഠകളാൽ വിവർണനായ അർജുനനെ ദർശിച്ച രാജാവ് നാരദ മഹർഷിയുടെ സൂചനകളെ സ്മരിച്ചുകൊണ്ട് സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ച് അദ്ദേഹത്തോട് ആരാഞ്ഞു. അപ്പോ നേരത്തെ നാരദ മഹർഷി ചില സൂചനകളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ, ഭഗവാൻ ഇവിടെ നിന്ന് പോകാറായിരിക്കുന്നു എന്നുള്ളൊരു സൂചന കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അർജുനന്റെ ദുഃഖം കണ്ടുകൊണ്ട് നാരദ മഹർഷിയുടെ സൂചനകളെ സ്മരിച്ചുകൊണ്ട് അർജുനോട് ചോദിക്കുകയാണ്. യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്ഥപുര്യാം ന സ്വജനാ സുഖമാസദേ മധുഭോജദശാർഹാർഹ സാത്വതാന്തക കൃഷ്ണയഃ. യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്ഥ മാതാജി ചൊല്ലിത്തരട്ടെ. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിത്തരട്ടെ. എല്ലാവർക്കും തിരക്കാണ്. അതല്ല കച്ചിദാനർത്ഥപുര്യാം ന സ്വജനാ സുഖമാസതേ സുഖമാസതേ സാത്വതാന്തക കൃഷ്ണയഃ. ഹരേ കൃഷ്ണ. പറഞ്ഞു കച്ചിത് അല്ലേ, അനർത്ഥപുരിയാം ദ്വാരകയിലെ നമ്മുടെ സ്വജനങ്ങൾ സുഖം സന്തോഷത്തോടെ ആസദേ ദിവസങ്ങൾ ചെലവഴിക്കുന്നു. മധു ഭോജ ദശാർഹ അർഹ സാത്വത അന്തക വിഷ്ണുവംശജർ. വർത്തനം ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അനുജ, മധുക്കൾ, ഭോജന്മാർ, ദശാർഹർ, അർഹർ, സാത്വതർ, അന്ധകർ, യദുവംശജർ എന്നിങ്ങനെയുള്ള നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം അവിടെ സന്തോഷത്തോടു കൂടിയല്ലേ ദിനങ്ങൾ ചെലവഴിക്കുന്നത്? ദയവായി അതേക്കുറിച്ച് എന്നോട് പറഞ്ഞാലും. അപ്പോ നാരദ ബ്രഹ്മർഷി പറഞ്ഞത് ഓർത്തുകൊണ്ട് തന്നെ ചോദിക്കുകയാണ് യുധിഷ്ഠിര മഹാരാജാവ്. അവിടെ ഭഗവാന്റെ ദ്വാരകയില് ആരെയൊക്കെയാ ചോദിച്ചത്?
മധുക്കൾ, ഭോജന്മാർ, ദശാർഹർ, അർഹർ, സാത്വികർ, അന്തകർ, യദുവംശജർ, ഇങ്ങനെയുള്ള എല്ലാവരും, എല്ലാ ബന്ധുക്കളും അവിടെ സന്തോഷത്തോടെയല്ലേ ഇരിക്കുന്നത്? എല്ലാ വിവരങ്ങളും പറഞ്ഞാലും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൂരോ മാതാമഹ കച്ചിത് സ്വസ്ത്യാസ്തേ വാതമാരിഷഃ മാതുലസ്സാനുജ കച്ചിത് കുശല്യാനഗദുന്ദുഭിഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൂരോ മാതാമഹ കച്ചിത് സ്വസ്ത്യാസ്തേ വാതമാരിഷഃ ശൂരോ മാതാമഹ കുശല്യാനഗദുന്ദുഭിഃ. ഹരേ കൃഷ്ണ. ശൂരഃ ശൂരസേനൻ, മാതാമഹഃ മാതാമഹൻ, കച്ചിത് അല്ലേ, സ്വസ്തി എല്ലാം നല്ലവണ്ണം, ആസ്തേ അദ്ദേഹത്തിന്റെ ദിനങ്ങൾ കഴിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ അഥ ആകയാൽ, മാരിഷഃ ആദരണീയരായ, മാതുലഃ മാതുലൻ, സ അനുജഃ അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളോടൊപ്പം, കച്ചിത് അല്ലേ, കുശലി സൗഖ്യമായി, വസുദേവർ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്ല പ്രഭുപാദ് കി ജയ്. ആദരണീയനായ എന്റെ മാതാമഹൻ ശൂരസേനൻ സന്തോഷവാനല്ലേ, എന്റെ മാതുലൻ വസുദേവർക്കും അദ്ദേഹത്തിന്റെ അനുജന്മാർക്കും സൗഖ്യം തന്നെയല്ലേ. അപ്പോ ചോദിക്കുകയാണ് യുധിഷ്ഠിരൻ, മുത്തച്ഛനായിട്ടുള്ള ശൂരസേനനും അതുപോലെ അമ്മാവനായിട്ടുള്ള വസുദേവരും അദ്ദേഹത്തിന്റെ അനുജന്മാരും ഒക്കെ സുഖമായിരിക്കുന്നോ, ദ്വാരകയില് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ എന്ന് തിരക്കാണ് യുധിഷ്ഠിരൻ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവനന്ദി की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण. हरे कृष्ण माताजी. हरे കൃഷ്ണ. പ്രണാമ മാതാജി. हरे कृष्ण.